നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടവരിൽ 8 പ്രതികൾ ജയിലിന് പുറത്തു കഴിയുന്നതായാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. കൊടി സുനിക്കും റഫീഖിനും പുറമേയുള്ള 8 പേരാണ് ജയിലിന് പുറത്തു കഴിയുന്നത്. ഇവർ പരോളിലിറങ്ങിയിട്ട് കഴിഞ്ഞ ചൊവ്വാഴ്ചയിലേക്ക് ഏതാണ്ട് 250 ദിവസം പിന്നിട്ടതായും ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. സർക്കാർ പലതവണയായി അനുവദിച്ച 291 ദിവസത്തെ പരോളും ഒന്നാം കോവിഡ് തരംഗത്തിൽ ലഭിച്ച 200-ലേറെ ദിവസത്തെ പ്രത്യേക അവധിയും കൂടാതെയാണിത്. 2021 May 5 പുറത്തുവിട്ട 1201 ജീവപര്യന്ത തടവുകാരിൽ 714 പേർ സെപ്റ്റംബറിൽ ജയിലിൽ തിരിച്ചു കയറിയപ്പോൾ ടി പി വധക്കേസിലെ പ്രതികളടക്കമുള്ള 487 പേരാണ് ജയിലിന് പുറത്തു കഴിയുന്നത്. ഇത്രയും പേർക്ക് തിരികെ ജയിലിൽ പ്രവേശിക്കുന്നതിന് സുപ്രീംകോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിക്കുന്നതിനും ടി പി വധക്കേസിലെ പ്രതികൾ മുന്നിൽ നിന്നിരുന്നു. സുപ്രീംകോടതി വ്യക്തമാക്കിയതനുസരിച്ച് ജീവപര്യന്തം തടവെന്നാൽ ജീവിതാവസാനം വരെ ജയിലിൽ കഴിയുക എന്നാണ്. എന്നാൽ ഇത്തരത്തിൽ പ്രത്യേക അവധികൾ ഫലത്തിൽ ശിക്ഷാ ഇളവുകളായി മാറും. കേസിൽ അറസ്റ്റിലായിരുന്ന പി കെ കുഞ്ഞനന്ദൻ മരിച്ചതോടെ ആകെ 10 പ്രതികളാണ് ഇപ്പോഴുള്ളത്. ഒന്നാം കോവിഡ് വ്യാപനത്തിൽ കൊടിസുനി ഒഴികെയുള്ള എല്ലാവർക്കും സർക്കാർ പ്രത്യേക അവധി നൽകിയിരുന്നു. രണ്ടാം കോവിഡ് വ്യാപനത്തിൽ സുപ്രീംകോടതിയുടെ നിർദ്ദേശപ്രകാരം നിയമിക്കപ്പെട്ട ഉന്നതാധികാര സമിതി റിമാൻഡ് തടവുകാർക്ക് ജാമ്യവും 10 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട 70 പേർക്ക് പ്രത്യേക അവധിയും നൽകിയിരുന്നു. പരോളിന് അർഹതയുള്ള 1201 ജീവപര്യന്തക്കാർക്ക് ഇതിനോടൊപ്പം സർക്കാരും അവധി നൽകിയിരുന്നു. എന്നാൽ ഉന്നതാധികാര സമിതി പുറത്തുവിട്ടവരെ നിർബന്ധിച്ച് കയറ്റേണ്ടെന്ന് കോടതി നിർദ്ദേശിച്ചെങ്കിലും ജീവപര്യന്തക്കാരോട് തിരികെ കയറാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ നിർദ്ദേശിച്ചിരുന്നു. ഈ നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് കോടതിയെ പോലും നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ടി പി വധക്കേസ് പ്രതികൾ ഇപ്പോൾ കേരളത്തിൽ അങ്ങോളമിങ്ങോളം വിഹരിക്കുന്നത്. ടി പി വധക്കേസിലെ പ്രധാന പ്രതിയായ കിർമാണി മനോജിനെ ഒരു ലഹരി പാർട്ടിക്കിടെ വയനാട്ടിൽ നിന്നും പിടിയിലാവുന്നത്. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഒരാൾ ജയിലിൽ കഴിയാതെ ജയിലിൽ നിന്ന് പരോള് കിട്ടി പുറത്തിറങ്ങുമ്പോഴും വീണ്ടും ക്രിമിനൽ കേസുകളിൽ പെടുന്നു. ഇത് വീണ്ടും അവർ ചെയ്തിരുന്ന പ്രവർത്തികൾ ആവർത്തിക്കുന്നു എന്നുള്ളത് സർക്കാരിന്റെ ബലത്തിലാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഇവരെ തിരിച്ച് പരോൾ റദ്ദാക്കി ഇവരെ തിരിച്ച് ജയിലിലേക്ക് അയക്കാനുള്ള സംവിധാനങ്ങളും സർക്കാർ ചെയ്യുന്നില്ല. ഈ ടി പി വധക്കേസിലെ പ്രതികളടക്കം രാഷ്ട്രീയ കൊലപാതകങ്ങളെ പ്രതികളെല്ലാം തന്നെ സർക്കാരുമായി വളരെ അടുത്ത ബന്ധമുള്ളവരായതുകൊണ്ട് തന്നെ അവർക്ക് തിരികെ ഏത് നീതിന്യായ സംവിധാനങ്ങളെയും വെല്ലുവിളിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സർക്കാരും അതിന് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്.